कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण। പ്രണാമം. പ്രണാമം എല്ലാവർക്കും. ഇന്നത്തെ ക്ലാസ് നമുക്ക് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാമഹ്യം ദദാന്തി സുപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇനി 24ാമത്തെ ശ്ലോകമാണ് നോക്കേണ്ടത് അല്ലെ. അപ്പൊ ഇതിനു മുമ്പ് എന്താ പറഞ്ഞത്? അതായത് ഒരു ശുദ്ധ ഭക്തന്മാരുടെ സംഘത്തിൽ ഇരുന്നു കൊണ്ട് ഭക്തിത സേവനങ്ങൾ നമ്മൾ നിരന്തരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഭക്തന്, അതായത് ആ ഭക്തൻ ഇപ്പോ അങ്ങനത്തെ കാര്യങ്ങളിൽ ഒരു തുടക്കമാണെങ്കിൽ കൂടി, ഒരു പുതു ഭക്തനാണെങ്കിൽ കൂടി അതിനുള്ള ബുദ്ധി, ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ആര് തരും? ഭഗവാൻ തരും. ദദാമി ബുദ്ധിയോഗം തം, ഭഗവാൻ തന്നെ തരും. പതിയെ പതിയെ ഭഗവത് സാമ്രാജ്യത്തില് ഭഗവാന്റെ അടുത്തേക്ക് അവർക്ക് പോകാൻ സാധിക്കും, ഭഗവാനോട് ഒപ്പം ജീവിക്കാനായിട്ട് സാധിക്കും. അടുത്ത ജന്മത്തില് ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല, ഒരു ആത്മീയ ശരീരം ലഭിച്ചിട്ട് ഭഗവാന്റെ അതീന്ദ്രിയ ലോകത്തിലേക്ക് പോകും എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ കഴിഞ്ഞ ശ്ലോകത്തില്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണേന്ന് നോക്കാം. ശ്ലോകം 24. മതിർമയി നിബദ്ധേയം. ഹരേ കൃഷ്ണ, ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. മധുർമയീ നിബദ്ധേയം നവിബദ്ധേത കർഹിചിത്. ഹരേ കൃഷ്ണ, ക്ലിയർ ആവുന്നില്ലേ പറയുന്നത്? ക്ലിയർ ആവുന്നുണ്ട്. നവിബദ്ധേത കർഹിചിത് പ്രജാ സർഗ നിരോധേഭി പ്രതിഷ്ഠ മദനുഗ്രഹാത്. മതി ബുദ്ധി, മയി എന്നിൽ സമർപ്പിതമായി, നിബദ്ധ വ്യാപൃതമായി, ഇയം ഇത്, ന ഒരിക്കലും, വിപത്യേത വിശ്ലേഷിക്കുക, കർഹിചിത് ഏതു സമയത്തും, പ്രജ ജീവാത്മാക്കൾ, സർഗ സൃഷ്ടിവേളയിൽ, നിരോധേ ഉന്മൂലനം ചെയ്യപ്പെടുമ്പോഴും, അഭി എങ്കിൽ തന്നെയും, സ്മൃതിഹി സ്മരണം, ച മത് എന്റെ, അനുഗ്രഹാത് കൃപയാൽ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. എന്റെ ഭക്തിയിൽ നിരതമായ ബുദ്ധി ഒരു സമയത്തും വിഫലമാവുകയില്ല. സൃഷ്ടിവേളയിലും അതുപോലെ തന്നെ ഉന്മൂലനത്തിന്റെ സമയത്തിൽ പോലും എന്റെ കൃപയാൽ താങ്കളുടെ സ്മരണ നിർവിഘ്നം തുടരും.
അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത് നാരദനോട്? ഇപ്പൊ നാരദന് ഒരു തവണ ഭഗവാന്റെ ദർശനം കിട്ടിയില്ലേ, അത് കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ മറഞ്ഞുപോയി. അപ്പൊ അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ അപ്പൊ ഭഗവാൻ എന്റെ ശബ്ദം കേൾക്കുകയാണ്, അതാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഭഗവാന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്റെ ഭക്തിയിൽ നിരന്തരമായ ബുദ്ധി ഒരു സമയത്തും വിഫലമാവുകയില്ല. എന്താണ് എനിക്ക് വേണ്ടി ചെയ്യുന്ന ഭക്തി? ഭഗവാന് വേണ്ടിയിട്ട് എത്ര കുറവ് സമയമായാലും നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലും അത് ഒരിക്കലും നശിച്ചു പോകുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ ബാക്കിയുള്ള ഭൗതികമായിട്ട് നമ്മൾ എന്ത് നേടിക്കഴിഞ്ഞാലും ഇപ്പൊ ഒന്ന് തന്നെ ആലോചിച്ച് നോക്കും, നമ്മൾ 1-ാം ക്ലാസ് തൊട്ട് ഇപ്പൊ എത്രയോ ഡിഗ്രികൾ എടുത്ത ആൾക്കാർ വരെ ഇവിടെ ഉണ്ടാവാം അല്ലേ. അപ്പൊ നമ്മൾ 10-ാം ക്ലാസ് വരയ്ക്കും പഠിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഓർമ്മയുണ്ടാവുമോ? ഇല്ല. നമ്മൾ ഈ ജന്മത്തിൽ തന്നെ, നമ്മൾ ഈ ജന്മത്തിൽ പഠിച്ചതാണ് കുറച്ചു കാലം മുമ്പ്, ആ കാര്യങ്ങൾ തന്നെ ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ പഠിച്ച ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ജോലിക്ക് പോകുന്നില്ല എന്ന് വെച്ചോളൂ, പ്രോഗ്രാമിംഗ് എഴുതുന്ന ഒരാളാണെന്ന് വെച്ചോളൂ. അത് കഴിഞ്ഞ ഒരു 1-2 കൊല്ലം കഴിഞ്ഞിട്ട് അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും പഠിക്കേണ്ട അവസ്ഥയാണ്, എല്ലാം മറന്നു പോയിട്ടുണ്ടാവും അല്ലേ. അപ്പൊ എന്നാൽ എന്താണ് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങള് അങ്ങനെയല്ല, അത് ക്രെഡിറ്റ് ആയിട്ട് നമ്മൾക്ക് നിൽക്കും എന്നാണ് പറയുന്നത്. ഒരിക്കലും നശിച്ചു പോകുന്നില്ല. നമ്മുടെ ഈ ഭൗതിക ശരീരം നശിച്ച് നമ്മുടെ ജീവാത്മാവ് അടുത്ത ഒരു ശരീരം സ്വീകരിച്ചാൽ പോലും അത് നശിക്കുന്നില്ല എന്നുള്ളതാണ്. സൃഷ്ടിവേളയിലും അതുപോലെ തന്നെ ഉന്മൂലനത്തിന്റെ സമയത്തിൽ പോലും എന്റെ കൃപയാൽ താങ്കളുടെ സ്മരണ നിർവിഘ്നം തുടരും. അപ്പൊ എന്താ പറയുന്നത്? സൃഷ്ടിവേള, സൃഷ്ടി എന്ന് പറയുന്നത് എപ്പോഴാണ്? ബ്രഹ്മാവ് എന്റെ ആ ഒരു ദിവസം പകൽ സമയത്താണ് നമ്മുടെ സൃഷ്ടി നടക്കുന്നത്. അപ്പൊ ആ സമയത്താണെങ്കിലും, ഇപ്പൊ നമ്മൾ സൃഷ്ടി നടക്കുന്ന സമയത്താണെങ്കിലും അത് കഴിഞ്ഞിട്ട് പ്രളയം വരും. ആ പ്രളയ സമയത്ത് നമ്മളെല്ലാം ഗർഭോദക വിഷ്ണുവിന്റെ ഉദരത്തിലേക്ക് പോകും എന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്താണെങ്കിൽ പോലും അപ്പൊ നമ്മളൊരു സ്ലീപ്പിംഗ് മോഡാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ എന്താണ് ഉണർന്നെണീക്കുന്ന പോലെ വരുന്നാണ് പറയുന്നത് അടുത്ത സൃഷ്ടി നടക്കുന്ന സമയത്ത്. ആ സമയത്തും ഈ ഭഗവാന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഓർമ്മ നിൽക്കും, അത് നശിച്ചു പോകുന്നില്ല. എന്നാൽ ഭൗതികമായിട്ട് നമ്മൾ പഠിക്കുന്ന എന്താണെങ്കിലും ഓർമ്മ നിൽക്കില്ല, നശിച്ചു പോകും എന്നുള്ളതാണ്, മറന്നു പോകും. ഭാവാർത്ഥം ചില പ്രപാദിക്കീച്ചേ. പരമദിവ്യോത്തമ പുരുഷന് സമർപ്പിക്കുന്ന ഭക്തിത സേവനം ഒരിക്കലും നിഷ്ഫലമാവുകയില്ല. പരമപുരുഷ ഭഗവാൻ അനശ്വരനാകയാൽ അവിടുത്തെ സേവനത്തിനായി പ്രയോഗിക്കുന്ന ബുദ്ധിയോ ഭഗവത് സംബന്ധമായി നിർവഹിക്കുന്നത് എന്തായാലും നിരന്തരമായതാണ്. അപ്പൊ ഭഗവാൻ അതീന്ദ്രിയനാണ്, അതുപോലെ തന്നെ അജമാണ്, ജനിക്കാത്തവനാണ്, നിരന്തരമുള്ളതാണ് അല്ലെ. അപ്പൊ ഭഗവാൻ ശാശ്വതനാണ്. അപ്പൊ ആ ശാശ്വതനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് നമ്മൾ എന്ത് പഠിച്ചാലും അദ്ദേഹത്തെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാലും അതും ശാശ്വതമായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷന് സമർപ്പിക്കുന്ന ഇത്തരം അതീന്ദ്രിയ സേവനം ജന്മജന്മാന്തരങ്ങളായി സംഭരിക്കപ്പെടുകയും ഭക്തൻ പൂർണ്ണമായും പരിപക്വമാകുമ്പോൾ സമ്പൂർണ്ണ സേവനവും ഒരുമിച്ച് കണക്കാക്കി പരമദിവ്യോത്തമ പുരുഷന്റെ സംസർഗത്തിൽ ചേരാൻ അവനെ യോഗ്യനാക്കി തീർക്കുകയും ചെയ്യുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവത് സേവനത്തിന്റെ അത്തരം സംഭരണം ഒരിക്കലും നശിക്കുന്നില്ല, പരിപൂർണമായും പരിപക്വമാകുന്നത് വരെ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുക, നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് എന്ത് സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അത് നമ്മുടെ ഒരു ബാങ്ക് ബാലൻസ് മാതിരി ബാങ്കിൽ ഇങ്ങനെ ചേർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ബാങ്കിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ അത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കൂടിക്കൊണ്ടിരിക്കും അല്ലെ. അപ്പൊ ഇവിടെ അങ്ങനെ ഇതാണ് ഈ അറിവ് എന്ന് പറയുന്നത് നമ്മൾക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ അത് കൂടുന്നതാണ് കേട്ടോ. അറിവ് മാത്രം എത്ര പേർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അറിവ് കൂടുകയാണ് ചെയ്യുക. അതാണ് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അറിവിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അതെല്ലാം നമ്മൾക്ക് ക്രെഡിറ്റ് ആയിട്ട് നിൽക്കും. അപ്പൊ നമ്മൾ എത്ര ചെറിയ ചെറിയ കാര്യങ്ങൾ ഭഗവാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും അത് ചേർന്ന് അവസാനം നമ്മളുടെ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങി നമ്മളൊരു ശുദ്ധ ഭക്തനാവുക എന്നുള്ള ഒരു അവസ്ഥ എത്തുമ്പോൾ അതാണ് പരിപക്വ അവസ്ഥ എന്ന് പറയുന്നത്. അത് ശുദ്ധഭക്തന്മാരുടെ അതാണ് പരമദിവ്യോത്തമ പുരുഷന്റെ സംസർഗത്തിൽ ചേരാൻ. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾ പോവാൻ യോഗ്യരായി തീരും. അപ്പൊ അങ്ങനെ അത് നമ്മൾക്ക് ആ യോഗ്യത കിട്ടുന്നത് വരെ, നമുക്ക് ആ ഒരു പരിപക്വ ഫലം എത്തുമ്പോൾ, ഒരു മാമ്പഴം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഒരുമാതിരി നല്ല മൂത്ത മാങ്ങ നമ്മൾ പൊട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും അത് ചെനച്ച മാതിരിയുള്ളവർ വരും അല്ലെ. അപ്പൊ ചില ഭാഗത്ത് മധുരം ഉണ്ടാവും, ചില ഭാഗത്ത് പുളിപ്പുണ്ടാവും. അതാണ് നമ്മൾ ചെനച്ച മാങ്ങ എന്ന് പറയില്ലേ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂർണ്ണമായിട്ട് അത് പഴുത്ത് കഴിയുമ്പോഴോ അതിന്റെ എല്ലാ ഭാഗത്തും എടുത്ത് നോക്കി കഴിഞ്ഞാലും ഒരേ മധുരമായിരിക്കും നമ്മൾക്ക് ലഭിക്കുക, വേറെ ഒരു രുചി ഉണ്ടാവില്ല, ഒരു പുളിപ്പേ ഉണ്ടായിരിക്കില്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ പരിപക്വ ഒരു ഫലമായിട്ട് മാറണം, ശുദ്ധ ഭക്തനായിട്ട് മാറണം, ഏത് ഭൗതിക മാലിന്യങ്ങളും ഇല്ലാണ്ട്, ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് എത്തുന്ന വരയ്ക്ക് എന്തുണ്ടാവും, നമ്മൾ ചെയ്യുന്ന ഭക്തിത സേവനങ്ങളൊക്കെ ചേർന്ന് വരും. അപ്പൊ ഈ ഭക്തിത സേവനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, ഭഗവാന് വേണ്ടി ഭക്തി ചെയ്യുമ്പോൾ നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങൾ കുറഞ്ഞ് നമ്മുടെ മനസ്സ് കുറച്ചായിട്ട് ശുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത് ഇവിടെ. ഇനി അടുത്ത ശ്ലോകം കേട്ടോ, ശ്ലോകം 25. ഏതാവദുക്തോ പരരാമ തന്മഹത്
ഏതാവതു തന്മഹത് ഭൂതം നഭോ ലിംഗമലിംഗമീശ്വരം ലിംഗമലിംഗമീശ്വരം അഹം ച തസ്മൈ മഹതാം മഹീയസേ മഹതാം മഹീയസേ കൃഷ്ണാവനാമം വിതതേനുകമ്പിതഃ നമം വിധതേനുകമ്പിതാഃ ഏതാവത് അപ്രകാരം ഉക്വ അരുളി ചെയ്ത ശേഷം ഉപരോമ പര്യവസാനിപ്പിച്ചു. തത് അത് മഹത് മഹത്തായ ഭൂതം അതിശയകരമായ നഭഃ ലിംഗം ശബ്ദരൂപം പൂണ്ട അലിംഗം നേത്രങ്ങൾക്ക് അദൃശ്യമായ ഈശ്വരം പരമപ്രമാണികൻ ഈശ്വരൻ അഹം ഞാൻ ച തസ്മൈ അവിടത്തേക്ക് മഹതാം ശ്രേഷ്ഠനായ മഹീയസേ മഹനീയനായവന് ശീർഷ്ണ ശിരസ അവനാമം പ്രണാമങ്ങൾ വിദതേ നിറവേറ്റി അനുകമ്പിതഃ ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടു. വിവർത്തനം ശ്രീലാ പ്രഭുപാദ് കി ജയ്. അനന്തരം ശബ്ദരൂപം പൂണ്ടവനും നേത്രങ്ങൾക്ക് അഗോചരനും എന്നാൽ സർവാതിശയനുമായ ആ പരമാധികാരി സംസാരം പര്യവസാനിപ്പിച്ചു. കൃതജ്ഞത തോന്നിയ ഞാൻ ശിരസ് വണങ്ങി ഭഗവാനെ പ്രണമിച്ചു. അപ്പൊ എന്താണ് ശബ്ദരൂപം? ഇവിടെ ശബ്ദമായിട്ടാണ് ഭഗവാൻ കേൾക്കുന്നത് അല്ലെ. ഭഗവാന്റെ ശബ്ദം നാമം ഏതിനും വ്യത്യാസമില്ല എന്ന് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു. അതീന്ദ്രിയനാണ്, സച്ചിദാനന്ദ സ്വരൂപനാണ് ഭഗവാൻ അല്ലെ. അപ്പോ ആ ശബ്ദരൂപം കൊണ്ടവനായിട്ടുള്ള ഭഗവാൻ നേത്രങ്ങൾക്ക് അഗോചരനാണ്. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ സാധിക്കുന്നില്ല അല്ലെ നാരദന്. അപ്പൊ അഗോചരൻ എന്ന് പറഞ്ഞാൽ കാണാൻ സാധിക്കാത്തത് എന്നാണ് അർത്ഥം. എന്നാൽ സർവാതിശയൻ എന്നാലോ നമ്മൾക്ക് അദ്ദേഹത്തിന്റെ ഗുണങ്ങളെ പറ്റി വർണ്ണിക്കാനായിട്ട് സാധിക്കുമോ? അത്രയും അതിശയനാണ്. എല്ലാ ഗുണങ്ങളും നമുക്ക് എന്താ പറയാ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തത്രയ്ക്ക് ഗുണങ്ങളോട് കൂടിയവനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഏത് കാര്യങ്ങൾ എടുത്തായാലും ഒരു അതിശയം അത്ഭുതം തോന്നുന്ന വിധത്തിലുള്ള പ്രവൃത്തികളാണ് ഭഗവാൻ ചെയ്യുക. അതാണ് പറയുന്നത് സർവാതിശയനുമായ ആ പരമാധികാരി സംസാരം പര്യവസാനിപ്പിച്ചു, സംസാരം നിർത്തി. ഇത്രയും പറഞ്ഞിട്ട് കൃതജ്ഞത അപ്പോ വളരെ നന്ദി തോന്നി. എന്താണെന്ന് പറഞ്ഞു കൊടുത്തൂലേ. ഒരിക്കലും ഭക്തി സേവനങ്ങളൊന്നും നശിക്കുന്നില്ല. അപ്പൊ പൂർണ്ണമായും എന്നിൽ മുഴുകി ഭക്തി സേവനം ചെയ്യൂ നാരദ എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഭഗവാന്റെ വാക്കുകൾ നിന്നു. അപ്പൊ ആ കൃതജ്ഞത തോന്നിയ നാരദൻ ശിരസ് വണങ്ങി ഭഗവാനെ പ്രണമിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. പരമപുരുഷ ഭഗവാനെ ദർശിക്കുവാൻ സാധിച്ചില്ല, സേവിക്കുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാൻ അവിടുത്തെ നിശ്വാസത്താൽ 4 വേദങ്ങളെയും സൃഷ്ടിച്ചു. അപ്പൊ എന്താ പറയുന്നത്? പരമപുരുഷ ഭഗവാനെ ദർശിക്കാൻ സാധിച്ചിട്ടില്ല അല്ലെ. ഒരു ഗ്ലിംസ് ആണ് കണ്ടിട്ടുള്ളൂ, ഒരു മാത്ര എന്ന് പറയില്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് ഭഗവാൻ മറഞ്ഞുപോയി. എന്നാലോ ഭഗവാന് കേൾക്കാൻ സാധിച്ചു. ഭഗവാൻ എല്ലാം പറഞ്ഞു കൊടുത്തു. ഈ ജന്മത്തിൽ ഇനി കാണാൻ പറ്റില്ല, ഇനിയും ശുദ്ധനാവാനുണ്ട്. പൂർണ്ണ ശുദ്ധി വന്നാൽ മാത്രമാണ് എന്നെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ പൂർണ്ണ മനസ്സോടുകൂടി എന്നെ ധ്യാനിക്കൂ, എന്നെ കുറിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്യൂ എന്നാണ് പറഞ്ഞു കൊടുത്തത് അല്ലെ. അപ്പൊ ഭഗവാൻ അവിടുത്തെ നിശ്വാസത്താൽ, അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? അപ്പൊ ഈ ശബ്ദവും ഭഗവാന്റെ രൂപവും തമ്മിൽ വ്യത്യാസമില്ല. അതുപോലെ തന്നെ ഭഗവാന്റെ ആ ഒരു നിശ്വാസത്വം കൊണ്ടാണ് എന്ത് നിർമ്മിച്ചത്, സൃഷ്ടിച്ചത്? 4 വേദങ്ങള്. 4 വേദങ്ങൾ എല്ലാവർക്കും അറിയാം അല്ലെ. ഏതൊക്കെയാണ്? യജുർവേദം, സാമവേദം, ഋഗ്വേദം. അപ്പൊ ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നത് യജുർവേദമാണ് കേട്ടോ. ഒറ്റ വേദമായിട്ടുണ്ടായിരുന്നത് യജുർവേദമാണ്. അതിനെയാണ് നമ്മൾ 4ആക്കി തിരിച്ചത്. ഋഗ്വേദം, യജുർവേദം. ഈ 4 വേദങ്ങൾ നോക്കിയാൽ കുറച്ചും കൂടി വലുത് ഋഗ്വേദമാണ് തോന്നുന്നു. അപ്പൊ ആദി വേദം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഋഗ്വേദമാണ് പറയും. പക്ഷെ യജുർവേദത്തിനെയാണ് 4ആക്കി തിരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ വേദങ്ങളുടെ അതീന്ദ്രിയ ശബ്ദത്തിലൂടെ ഭഗവാനെ ദർശിക്കുകയും സാക്ഷാത്കരിക്കുകയും ചെയ്യപ്പെടുന്നു. അതുപോലെ ഭഗവത്ഗീത ഭഗവാന്റെ ശബ്ദ പ്രതിരൂപമാണ്. സാക്ഷാൽ ഭഗവാനും ഭഗവത്ഗീതയും തമ്മിൽ ഭേദമില്ല. നിഗമനം എന്തെന്നാൽ തുടർച്ചയായ അതീന്ദ്രിയ ശബ്ദോച്ചാരണത്താൽ ഭഗവാനെ ദർശിക്കുവാനും ശ്രവിക്കുവാനും കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദ പ്രതിരൂപമാണ്. ശബ്ദരൂപത്തിലുള്ള ഭഗവാനാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ എത്രത്തോളം ബഹുമാനത്തോടു കൂടിയിട്ട് വേണം നമ്മൾ അതിനെ, സ്നേഹത്തോടും കൂടിയിട്ട് അല്ലെ. ഭഗവാൻ നമ്മൾക്ക് സ്വയം ശബ്ദരൂപത്തിൽ നമ്മുടെ കയ്യിൽ വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഭഗവത്ഗീതയുടെ ഗുണം? നമ്മൾ പറഞ്ഞു, ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുമ്പോൾ പറഞ്ഞു ഗംഗാനദിയുമായിട്ടാണ് ഉപമിച്ചത്. ഗംഗാനദിയിൽ കുളിച്ചു കഴിയുമ്പോൾ നമ്മളുടെ പാപങ്ങളെല്ലാം തീരുന്നത് പോലെ
ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാപങ്ങളും തീർന്ന് ഭഗവത് ധാമത്തിലേക്ക് പോവാം, ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നമ്മൾക്ക് നശിക്കും എന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഭഗവാന്റെ ശബ്ദമാണ് ഭഗവാൻ. അപ്പോ ഗംഗാദേവി എന്ന് പറയുന്നത് ആരാണ്? ആ നദി എന്ന് പറയുന്നത്, ആ ജലം ഭഗവാന്റെ കാൽപാദങ്ങളെ തഴുകിയിട്ട് പോരുന്നതാണ്. ഇതോ ഭഗവാന്റെ അതരങ്ങളിൽ നിന്ന് വന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അത്രയും മധുരമാണത്. അപ്പൊ അതുപോലെ എന്താണ്? ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് പറയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഭഗവത്ഗീതയും ഭഗവാനും തമ്മിൽ വ്യത്യാസം ഇല്ല. അതുകൊണ്ട് ഭഗവത്ഗീത നമ്മൾ ശ്രദ്ധയോട് കൂടിയിട്ട് ഒരു ആത്മീയ ആചാര്യനിൽ നിന്ന് ശ്രവിക്കുകയാണെങ്കിൽ, അതിനനുസരിച്ച് അതിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ നാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. തുടർച്ചയായ അതീന്ദ്രിയ ശബ്ദോച്ചാരണത്താൽ ഭഗവാനെ ദർശിക്കാനും ശ്രവിക്കുവാനും കഴിയും. അപ്പൊ ഭഗവത്ഗീത റെഗുലറായിട്ട് നമ്മൾ പാരായണം ചെയ്യുക ശ്രദ്ധയോട് കൂടിയിട്ട്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാനെ ദർശിക്കാനും ശ്രവിക്കുവാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ ശ്ലോകം 26. നാമാന്യനന്തസ്യ കഥത്ര പഠൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാം പര്യടം തുഷ്ടമനാഗത സ്പൃഹക കാലം പ്രതീക്ഷൻ വിമതോ വിമത്സരഃ നാമാനി ദിവ്യനാമം, യശസ് തുടങ്ങിയവ അനന്തസ്യ അപരിമിതന്റെ അനന്തസ്യ അപരിമിതന്റെ കഥത്രപഃ ഭൗതിക ലോകത്തിന്റെ എല്ലാ ഔപചാരികതകളിൽ നിന്നും സ്വതന്ത്രനായ, പഠൻ ഉച്ചാരണം, ആവർത്തിച്ചുള്ള പാരായണം തുടങ്ങിയവയാൽ, ഗുഹ്യാനി നിഗൂഢമായ, ഭദ്രാണി സർവ അനുഗ്രഹപരമായ, കൃതാനി പ്രവർത്തികൾ, ച സ്മരൻ നിരന്തരമായി സ്മരിക്കുക, ഗാം ഭുവനത്തിൽ, പര്യടൻ സർവ ഇടങ്ങളിൽ കൂടിയും സഞ്ചരിച്ച്, തുഷ്ടമനാഹ പരിപൂർണ സംതൃപ്തനായി, ഗതസ്പൃഹ സർവ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും പരിപൂർണ സ്വതന്ത്രനായി, കാലം കാലം, പ്രതീക്ഷൻ പ്രതീക്ഷിച്ച്, വിമതഃ ഗർവിഷ്ഠനാകാതെ, വിമത്സരഃ മാത്സര്യമില്ലാതെ, വിവർത്തനം ചില പ്രഭാതിക്ക് ജയ്. അങ്ങനെ ഭൗതിക ലോകത്തിന്റെ ഔപചാരികതകളെല്ലാം അവഗണിച്ച് ഭഗവാന്റെ ദിവ്യനാമ യശസ്സുകളെ ആവർത്തിച്ചുള്ള പാരായണത്തിലൂടെ ഞാൻ കീർത്തിക്കുവാൻ തുടങ്ങി. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ ഇത്തരത്തിലുള്ള കീർത്തനവും സ്മരണവും സർവ അനുഗ്രഹദായകമാണ്. അപ്രകാരം ചെയ്തുകൊണ്ട് പൂർണ്ണ തൃപ്തനായി മതമാത്സര്യങ്ങളില്ലാതെ ഞാൻ ഭുവനം മുഴുവൻ പര്യടനം ചെയ്തു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ എന്താ ചെയ്യാൻ തുടങ്ങിയത്? പിന്നെ ഭൗതിക ലോകത്തിന്റെ ഔപചാരികതകളെല്ലാം അവഗണിച്ചുകൊണ്ട് ഭഗവാന്റെ. അപ്പൊ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അതായത് എന്താണ് മറ്റുള്ളവർ എന്താ എന്നെ പറ്റി വിചാരിക്കുക എന്നുള്ളതൊന്നും ചിന്തിക്കാതെ, അവരെ എന്നോട് എങ്ങനെ പെരുമാറണമെന്ന് മൈൻഡ് വെക്കാണ്ട് എന്താ ചെയ്തത്? ഭഗവാന്റെ ദിവ്യനാമ യശസ്സുകളെ ആവർത്തിച്ചുള്ള പാരായണത്തിലൂടെ ഭഗവാന്റെ എന്താ പറയുക, ഇത് ഭഗവത്ഗീതയിലും അത് പഠിച്ചുകൊണ്ട് എന്ത് ചെയ്തു? കീർത്തിക്കുവാൻ തുടങ്ങി, ഭഗവാനെ കീർത്തിക്കാൻ തുടങ്ങി. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ ഇത്തരത്തിലുള്ള കീർത്തനവും സ്മരണവും സർവ അനുഗ്രഹദായകമാണ്. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾക്ക് പറഞ്ഞു തരാണ് നാരദര്. വ്യാസന് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ നമ്മൾക്കും പറഞ്ഞു തരാണ്. എന്താ പറഞ്ഞു തരുന്നത്? ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ കീർത്തനം. അത് നമ്മള് ഇപ്പൊ നാരായണി ആയിക്കോട്ടെ, നിങ്ങൾ ഉണ്ടായിരിക്കാം അല്ലെ. വിഷ്ണു സഹസ്രനാമം പഠിക്കുന്നവരുണ്ടായിരിക്കാം, ഭഗവത്ഗീത വായിക്കുന്നവരുണ്ടായിരിക്കാം, അതുപോലെ ഭാഗവതം ഉണ്ടായിരിക്കാം. അപ്പൊ ഇത് നിരന്തരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാല് എന്താ പറയുന്നത്? ആ സ്മരണം എപ്പോഴും ഭഗവാന്റെ ഒരു സ്മരണയും നമ്മൾക്ക് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് അനുഗ്രഹപ്രദമാണ്. ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് ഉണ്ടാവും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്രകാരം ചെയ്തുകൊണ്ട് പൂർണ്ണ തൃപ്തനായി, മതമത്സരങ്ങളില്ലാതെ. അപ്പൊ എന്താണ്? അപ്പം എന്താ ചെയ്തത് നാരദൻ? അതിനുശേഷം ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടതിന് ശേഷം ഈ ലോകം മുഴുവൻ, ഭുവനം മുഴുവൻ പര്യടനം ചെയ്തു. ലോകം മുഴുവൻ ചുറ്റി. എന്ത് ചെയ്തിട്ട്? ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ട്, ഭഗവാനെ ഇപ്പോഴും സ്മരിച്ചുകൊണ്ട്, മതമത്സരങ്ങളില്ലാതെ. അപ്പൊ മറ്റുള്ളവര് അവരെന്നെ പറ്റി എന്ത് വേണമെങ്കിൽ വിചാരിച്ചോട്ടെ, അവരെന്നെക്കാളും മേലെ ആയിക്കോട്ടെ, താഴെ ആയിക്കോട്ടെ, അതൊന്നും നമ്മൾക്ക് ബോധരേഷനില്ല. അവിടെ ഞാനും ഭഗവാനും മാത്രമാണ് ബന്ധം.
അപ്പൊ ഭഗവാനെ കീർത്തിക്കുക. അപ്പൊ എന്റെ ആ കീർത്തനം കേട്ട് കഴിഞ്ഞിട്ട് ഒരാളെങ്കിലും ഭഗവത് സ്മരണയിൽ വന്നു കഴിഞ്ഞാല്, ഒരു ഭക്തനായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാല് അത് ഭഗവാൻ തരുന്ന അനുഗ്രഹമാണ് അല്ലെ. ഒരാളെ ഭഗവാനിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ കാര്യമാണ് അല്ലെ. അത് നമ്മൾക്ക് അറിയാം. നാരദര് പൂർണ്ണമായിട്ടും ആ ഒരു സേവയിലാണ് മുഴുകിയിട്ടുള്ളത്. ഭാവാർത്ഥം ശ്രീല പ്രഭാതിക്ക് ചെയ്. ഒരു ആത്മാർത്ഥ ഭഗവത് ഭക്തന്റെ ജീവിതത്തെ ഇപ്രകാരം സ്വന്തം ഉദാഹരണം കൊണ്ട് ശ്രീ നാരദ മുനി സംക്ഷിപ്തമായി വിശദമാക്കി. അത്തരം ഒരു ഭക്തൻ ഭഗവാനിൽ നിന്നും അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാമാണികനായ പ്രതിനിധിയിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച ശേഷം ഭഗവത് മഹാത്മ്യങ്ങളുടെ കീർത്തനത്തെ അത്യന്തം ഗൗരവപരമായി ഏറ്റെടുത്ത് ഭഗവത് മഹാത്മ്യങ്ങൾ മറ്റുള്ളവർക്കും ശ്രവിക്കണം എന്നതിനായി ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു. എന്താ പറയുന്നത്? ഒരു ഭഗവത് ഭക്തൻ, ആത്മാർത്ഥമായിട്ടുള്ള ഒരു ശുദ്ധനായിട്ടുള്ള ഭക്തൻ എന്താ ചെയ്യുക? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം എന്നുള്ളതിനായിരിക്കും അവരുടെ പ്രാധാന്യം കൊടുക്കുക. ഒരു ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാമാണികനായ പ്രതിനിധിയിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നു. ദീക്ഷ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഗുരുവിനിൽ നിന്ന് രണ്ടാമത്തെ ഒരു ബേർത്താണ് കേട്ടോ നമ്മൾക്ക് ലഭിക്കുന്ന ദീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ആ ഗുരു എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരുപാട് പാപങ്ങളൊക്കെ നമ്മൾ ചെയ്ത കാരണം കൊണ്ടൊക്കെ ആയിരിക്കണം നമ്മൾ ഇപ്പോഴും ഭൗതിക ലോകത്തിലുള്ളത്. നമ്മൾ പഠിച്ചൂലേ ഭഗവത്ഗീതയിലൊക്കെ. അപ്പൊ അത് കാരണം കൊണ്ട് അതിൽ നിന്നെല്ലാം മുക്തനായിട്ട് എന്ത് വേണം? ഭഗവാന്റെ അടുത്തേക്ക് പോകണം. അപ്പൊ ഇതിന് മുമ്പത്തെ ശ്ലോകങ്ങളിൽ നമ്മൾ എന്ത് പറഞ്ഞു? രജോ ഗുണം തമോ ഗുണം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് സത്വഗുണമെങ്കിലും നമ്മൾക്ക് വേണം. നമ്മൾ പഠിച്ചു, ഇതിന് മുമ്പത്തെ ശ്ലോകങ്ങളിൽ പഠിച്ചു അല്ലെ. അപ്പൊ സത്വഗുണത്തിന് മേലെ പോയി ആ ഇന്ദ്രിയ അതീതനാവുമ്പോഴാണ് നമ്മൾക്ക് പ്രേമഭക്തി എന്ന് വരുന്നത്. ഭാവഭക്തി കഴിഞ്ഞ പ്രേമഭക്തി എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. അപ്പോ ആ അതിൽ എന്താ ഇവിടെ പറയുന്നത്? അപ്പോ അതിന് ആരാണ് സഹായിക്കുന്നത്? ഒരു ആത്മീയ ഗുരുവാണ്. ഒരു ഗുരുവിന്റെ സഹായിലാണ് നേരിട്ട് നമുക്ക് ഭഗവാന്റെ അടുത്തെത്താൻ സാധിക്കില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞുല്ലോ, ഭഗവാൻ നേരിട്ട് പൊള്ളുന്ന ഒരു തീയിൽ നമുക്ക് കൈവയ്ക്കാൻ പറ്റില്ല. പക്ഷെ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയുന്ന ഒരു ഗുരു എന്ന് പറയുന്നത് ഒരു സുതാര്യമായിട്ടുള്ള ഒരു മാധ്യമമാണ് നമ്മൾക്ക് ഭഗവാനും തമ്മിൽ, നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? നമ്മളുടെ ഈ പാപങ്ങളെ മുഴുവൻ ഏറ്റെടുക്കുകയാണ് ഗുരു ചെയ്യുന്നത്. ശുദ്ധഭക്തനായിട്ടുള്ള ഗുരു അവരാണ് നമ്മൾക്ക് വേണ്ടി സഹിക്കുന്നത്, നമ്മളെ ഭഗവാന്റെ അടുത്ത് എത്തിക്കാനായിട്ട്. എന്നിട്ട് നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ യോഗ്യരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം നമ്മളുടെ ഇതുണ്ട്. നമ്മളിപ്പോ ഇസ്കോണിലാണെങ്കിൽ നമ്മൾ 16 റൗണ്ട് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നു. അതുപോലെ യമനിയമങ്ങൾ പാലിക്കുന്നു. ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്മരിക്കുന്നു. ഭഗവാന് വേണ്ടി പ്രസാദം മാത്രം നമ്മൾ ഭക്ഷിക്കുന്നു. അങ്ങനത്തെ ചില ചിട്ടകളൊക്കെ നമ്മൾ സ്വീകരിക്കുന്നു അല്ലെ. അതാണ് ദീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ആ ഒരു അനുഗ്രഹം നമ്മൾക്ക് നമ്മുടെ ഗുരു മൂലം ലഭിക്കുകയാണ്. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഭഗവത് മഹാത്മ്യങ്ങളുടെ കീർത്തനത്തെ അത്യന്തം ഗൗരവമായി ഏറ്റെടുത്ത് ഭഗവത് മഹാത്മ്യങ്ങൾ മറ്റുള്ളവരും ശ്രവിക്കണം എന്നതിനായി ലോകം മുഴുവൻ. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത്? ഞാൻ എല്ലായിടത്തും ചുറ്റി കാണാം. നമ്മൾ അമേരിക്ക കണ്ടിട്ടില്ല, അല്ലെങ്കിൽ എന്താ പറയാ, എന്താണ് സ്വിറ്റ്സർലൻഡ് പോകണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. അല്ലെങ്കിൽ എന്താണ് ദുബായ്, UAE അവിടെ പോയി കാണണം. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. അവിടെ കുറെ കാര്യങ്ങളുണ്ട്. അബുദാബിയിൽ ഒരു അമ്പലം ഉണ്ടെന്നൊക്കെ കേട്ടു, നല്ല മനോഹരമായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കാണണം. ഇങ്ങനത്തെ ഉദ്ദേശം വെച്ചിട്ടല്ല അവർ ചുറ്റുന്നത്. അവരെന്തിനു വേണ്ടിയിട്ടാണ്? എത്ര പേരെ ഭഗവത് ഭക്തിയിലേക്ക് കൊണ്ടുവരാം, ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ എന്താ ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് ഭഗവത് മഹാത്മ്യത്തെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതാണ് അവരുടെ സഞ്ചാരത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അത്തരം ഭക്തർക്ക് ഭൗതിക നേട്ടങ്ങളിൽ യാതൊരു താല്പര്യവുമില്ല. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ഏക അഭിലാഷമാണ് അവരെ നയിക്കുന്നത്. യഥാകാലം ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ അത് അവരെ കാത്തിരിക്കുന്നു. അങ്ങനത്തെ ശുദ്ധഭക്തന്മാർക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ജന്മം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, നമ്മുടെ മേലെയുള്ള ആ ശരീരം ഉണ്ടല്ലോ നമ്മൾ കാണുന്നത്, ആ ശരീരം ഉപേക്ഷിച്ച് നമ്മൾ മരിച്ചു എന്ന് പറയുന്ന അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ആ ആത്മാവ് എവിടേക്ക് പോവും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോവും എന്നുള്ളതാണ്. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോവുക എന്ന അത്യുന്നതമായ ജീവിത ലക്ഷ്യമുള്ളത് കൊണ്ട് അവർക്കൊരിക്കലും ആരോടും യാതൊരു മാത്സര്യ ബുദ്ധിയോ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോകുവാൻ യോഗ്യരായി തീർന്നതിന്റെ ഗർവോ ഇല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഏത് ഇതിലാണെന്നുണ്ടെങ്കിലും നമുക്കൊരു മത്സര ബുദ്ധിയുണ്ട്. ഇപ്പൊ നമുക്ക് ആർക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടും? എന്തിനാണ് ഫസ്റ്റ് റാങ്ക് വാങ്ങേണ്ടത്? നമ്മൾ 10ാം ക്ലാസ്സിലാവട്ടെ, 12ലാവട്ടെ, 12ാം ക്ലാസ്സിലാവട്ടെ, അതിന് ഏറ്റവും നല്ല കോഴ്സ് കിട്ടണം, ഞാൻ ഉദ്ദേശിച്ച കോളേജിൽ പഠിക്കണം, അതൊക്കെ വെച്ചിട്ടാണ് അല്ലെ ഒരു ഉദ്ദേശങ്ങളുണ്ട്. പക്ഷെ അവിടുത്തെ എന്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു കോളേജിൽ, ഒരു IIT-യിൽ നമുക്ക് പ്രവേശനം ലഭിക്കണം എന്ന് വെച്ചോളൂ. അവിടെ എത്ര സീറ്റ് ഉണ്ടാവുക? മാക്സിമം നമ്മൾ ഉദ്ദേശിച്ച ഒരു കോഴ്സിന് 50-60 സീറ്റ് ഉണ്ടാവുക. അപ്പൊ ഈ ആദ്യത്തെ 60 പേർക്ക് അത് കിട്ടും. അത് കഴിഞ്ഞ് 61ാമത് വരുന്ന ആൾക്ക് അവിടെ സ്ഥാനമില്ല.
കറക്റ്റ് അല്ലേ പറയുന്നത്? പക്ഷെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഭഗവാൻ എല്ലാവരെയും വിളിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവിടെ 60 പേർക്ക് 50 പേർക്ക് എന്നുള്ള എണ്ണങ്ങളില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അവിടെ ഓരോരുത്തർക്കും ഭഗവാനെയാണ് ലഭിക്കുന്നത്. ഇപ്പൊ നമ്മൾക്ക് കണ്ടു, നമ്മൾ രാസലീല ഭഗവാൻ ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഭഗവാൻ കൃഷ്ണനെ കിട്ടിയില്ലേ? അതുപോലെ തന്നെ ഭഗവത് ധാമത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ സേവിക്കുമ്പോൾ അതെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അവരവരെ ഭഗവാനായിട്ടാണ് കിട്ടുകയാണ്. ഇൻഡിവിജ്വൽ ആയിട്ട് അറ്റൻഷൻ നമുക്ക് ലഭിക്കുന്നു. അപ്പൊ അവിടെ മാത്സര്യ ബുദ്ധികളില്ല. അവരെക്കാളും ഞാൻ നന്നായി ചെയ്താലാണ് എനിക്ക് ഈ സേവ കിട്ടുള്ളൂ, അങ്ങനത്തെ ഇതില്ല. അപ്പൊ അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഏത് മാത്സര്യബുദ്ധിയും നമ്മൾക്ക് ആവശ്യമില്ല. കാരണം ഒരാള് അവിടെ മേലെയില്ല, ഒരാൾ താഴെയില്ല. നമ്മളുടെ ഭക്തി സേവനങ്ങൾ നമ്മൾ പരിപക്വത നേടുമ്പോൾ, നമ്മള് പരിപൂർണ്ണ ശുദ്ധരാകുമ്പോൾ നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോവാം. അവിടെ അതായത് ഒരു മിനിറ്റ് നമ്മൾ പിന്നിലായതുകൊണ്ട് നമ്മുടെ സ്ഥാനം അവിടെ നഷ്ടപ്പെടുന്നില്ല. നമ്മുടെ സ്ഥാനം എപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു 4 മക്കളുണ്ടെന്നുണ്ടെങ്കിൽ 4 മക്കൾക്കും ആ വീട്ടിൽ സ്ഥാനം ഉണ്ട് അല്ലേ? അപ്പൊ ഒരാൾ പുറത്തു പോയി കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അയാൾക്ക് വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയുണ്ടോ? ഇല്ല. 4 പേർക്കുള്ള കാര്യങ്ങളും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടാവും ആ വീട്ടിൽ അല്ലെ? അതുപോലെ തന്നെയാണ് ഭഗവാന്റെ സൃഷ്ടികളാണ് നമ്മള് എന്നുള്ളത് മനസ്സിലാക്കണം. ഭഗവാന്റെ ദിവ്യനാമം, മഹാത്മ്യങ്ങൾ, ലീലകൾ എന്നിവയെ സ്മരിക്കുകയും കീർത്തിക്കുകയും പിന്നെ സ്വന്തം കഴിവിനനുസരിച്ച് യാതൊരു ഭൗതിക ലാഭവും ഉദ്ദേശങ്ങളും ഇല്ലാതെ മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി ഈ സന്ദേശം പ്രചരിപ്പിക്കുകയുമാണ് അവരുടെ ഏക ദൗത്യം. ഒരു ശുദ്ധഭക്തൻ എന്താ ചെയ്യുക? ഭഗവാന്റെ കീർത്തനങ്ങളിൽ കൂടി മറ്റുള്ളവരെയെല്ലാം ഭക്തരാക്കാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. അതിൽ അവിടെ ലാഭോദ്ദേശങ്ങളില്ല. അയ്യോ അപ്പൊ അവര് പോയി കഴിഞ്ഞാൽ എന്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ളത് ഇല്ല അവിടെ. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ അടുത്ത് ഓരോരുത്തർക്കും യുണീക്ക് ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥാനമുണ്ട്. നമ്മുടെ സ്ഥാനം അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ് നമ്മൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും. ശ്ലോകം 27. ഏവം കൃഷ്ണമതിർബ്രഹ്മ ആസക്തസ്യാൻ, പകുതിയില് നമ്മൾ പറയണം, കുറച്ച് വലുതല്ലേ? ഏവം കൃഷ്ണമതിർബ്രഹ്മ ആസക്തസ്യാമലാത്മനഃ കാലപ്രാദുരഭൂത്കാലേ സൗദാമനി യഥാ സോറി. ഏവം അപ്രകാരം കൃഷ്ണമതേ കൃഷ്ണചിന്തയിൽ പൂർണ്ണനിമഗ്നനായ ബ്രഹ്മൻ അല്ലയോ വ്യാസദേവ, ന ഇല്ല, ആസക്തസ്യ ആസക്തനായ, അമല ആത്മനഃ എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായ, കാലഹ മൃത്യു, പ്രാദുരഭൂത് ദൃശ്യനായി തീരുക, കാലേ കാലക്രമത്തിൽ, തടിത് മിന്നൽ, സൗദാമനി ഉദ്ഭാസിപ്പിക്കുന്ന, യഥാ അതുപോലെ. വിവർത്തനം ശ്രീലപ്രപാദിക്ക് ജയ്. അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, അപ്രകാരം കൃഷ്ണചിന്തയിൽ പരിപൂർണ നിമഗ്നൻ ആയിരുന്നതിനാൽ സർവ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായി തീർന്നവനാകയാൽ ഞാൻ യാതൊരു ആസക്തിയും ഇല്ലാത്തവനായി തീർന്നു. കാലക്രമേണ മിന്നലും വെളിച്ചവും ഒരേ സമയം ഉണ്ടാകുന്നത് പോലെ ഞാൻ മൃത്യുവിനെ വരിച്ചു. എന്താ പറയുന്നത്? അതിന് ശേഷം ഏത് ഭൗതിക ചിന്തകളും എനിക്ക് വന്നിട്ടില്ല. എന്താണ്? ആ പൂർണ്ണ ഭക്തിയോട് കൂടിയിട്ട് ലോകം മുഴുവൻ ഞാൻ ചുറ്റി സഞ്ചരിച്ചു. എന്തിനു വേണ്ടിയിട്ട്? മറ്റുള്ളവർക്കും ആ കീർത്തനങ്ങൾ കേട്ട് അവരിലും ആ ഭഗവത് സ്മരണ ഉണ്ടാക്കാനായിട്ട്, ആ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട്. അങ്ങനെ സർവ്വ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായി തീർന്നു അല്ലെ? അപ്പോ യാതൊരു ആസക്തിയും ഇല്ല. അപ്പൊ എപ്പോഴും നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ മാലിന്യങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾക്ക് ഭൗതിക കാര്യങ്ങളോട് ആകർഷണം ഉണ്ടാവില്ല. നമ്മൾ പൂർണ്ണ സ്വതന്ത്രനായി തീരും. ആരോടും അറ്റാച്ച്മെന്റും ഉണ്ടാവില്ല. എന്നാൽ അറ്റാച്ച്മെന്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അടുപ്പിക്കില്ല എന്നല്ല അതിന്റെ അർത്ഥം. എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളുടെ അമ്മയാണെങ്കിലും അടുത്ത വീട്ടിൽ ഒരാളുടെ അമ്മയാണെങ്കിലും ഒരേപോലെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് ആ ഒരു ഭാവം നമ്മൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. എല്ലാവരും തുല്യരാണ്, എല്ലാവരോടും ഒരുപോലെ സ്നേഹം കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അവിടെ ഒരു പാർഷ്യാലിറ്റി ഇല്ല. എന്റെ അമ്മ മേലെ മറ്റുള്ളവരുടെ അമ്മ താഴെ എന്നുള്ളത് വരില്ല എന്നർത്ഥം. നമ്മൾക്ക് എപ്പോഴും എന്താണ്? എന്റെ അമ്മ, എന്റെ ഭർത്താവ്, എന്റെ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഒരു പൊസസീവ്നെസ് വരും അല്ലെ? അവര് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്തുള്ള ഒരാളെ പറ്റിയിട്ട് ആലോചിക്കുള്ളൂ. ആ ഒരു ചിന്ത മാറിയിട്ട് എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളാണ്, വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി, എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരും. അപ്പൊ അങ്ങനെ ഭൗതിക മാലിന്യങ്ങളൊന്നും ഇല്ലാണ്ടായി തീർന്നിട്ട് സ്വതന്ത്രനായി തീർന്നിട്ട് എന്തുണ്ടാവുന്നു? മൃത്യുവിനെ വരിച്ചു. അപ്പൊ ഒരു ശുദ്ധ ഭക്തനായിട്ടാണ് ആര് മരിക്കുന്നത്? നാരദന് മരിക്കുന്നത്. ഭാവാർത്ഥം ശ്രീലപ്രപാദിക്ക് ജയ്. കൃഷ്ണചിന്തയിൽ പരിപൂർണ നിമഗ്നനാകൂ എന്നാൽ ഭൗതിക മാലിന്യങ്ങൾ അഥവാ ഭൗതിക അഭിലാഷങ്ങൾ ഇല്ലാതാകുന്നു എന്നർത്ഥം.
അതിസമ്പന്നനായ ഒരാൾക്ക് ചെറിയ നിസ്സാരമായ വസ്തുക്കളിൽ യാതൊരു അഭിലാഷവുമില്ല. അപ്പൊ ഇവിടെ അതാണ് എന്താ പറയുക, നമ്മൾക്കൊരു ഹയർ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ലോവർ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയും. അതിന് സാധാരണ പറയുന്നതാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, കൃഷ്ണചിന്തയിൽ പരിപൂർണ്ണ നിമഗ്നനായ കാരണം കൊണ്ട് ഭൗതിക മാലിന്യങ്ങൾ ഉണ്ടാവുന്നില്ല, അഭിലാഷങ്ങൾ ഉണ്ടാവുന്നില്ല എന്നർത്ഥം. അതിന് ഉദാഹരണം ഇവിടെ എന്താ പറയുന്നത്, ഒരുപാട് സമ്പന്നനായിട്ടുള്ള ഒരാൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ വലിയ, ഇപ്പൊ നമ്മൾക്ക് 1 കോടി ഒരു എത്രയോ കോടി 100 കോടി സമ്പത്തുള്ള ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് 10,000 രൂപ എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും അല്ലെ. അതിനെക്കുറിച്ച് അയാൾ വില വെക്കില്ല. എങ്ങാനും 10,000 രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് ഫീൽ ചെയ്യില്ല. അപ്പൊ നമ്മുടെ അത് 10,000 രൂപയുള്ള ഒരാൾക്ക് ഒരു 100 രൂപ പോയി കഴിഞ്ഞാൽ അത്രയും സങ്കടം തോന്നില്ല അല്ലെ. അതുപോലെയാണ് അത്. അപ്പൊ നിസ്സാരമായിട്ടുള്ള വസ്തുക്കളിൽ അവർക്ക് അഭിലാഷമൊന്നും ഉണ്ടാവില്ല. അതുപോലെ സച്ചിദാനന്ദമയമായ ജീവിതമുള്ള ഭഗവത് സാമ്രാജ്യത്തിലേക്ക് എത്തിച്ചേരുമെന്ന് ഉറപ്പുള്ള ഒരു പരിശുദ്ധ കൃഷ്ണഭക്തന് കളിപ്പാവകളെ പോലുള്ള അഥവാ യാഥാർത്ഥ്യത്തിന്റെ നിഴൽ മാത്രമായ നിരന്തര മൂല്യമില്ലാത്ത നിസ്സാര ഭൗതിക വസ്തുക്കളിൽ സ്വാഭാവികമായി യാതൊരു അഭിലാഷവുമില്ല. അപ്പൊ എന്താണ്, നമ്മൾ പൂർണ്ണ ഭക്തനായി കഴിഞ്ഞാല് എന്താണ്, ആ ഒരു പ്രേമ സ്റ്റേജിലൊക്കെ എത്തിയ ആൾക്കാരാണെങ്കിൽ ഭഗവാനെ നേരിട്ട് കാണാം എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിയ ഒരാൾക്ക് എന്താ പറയുക, നമ്മൾക്കറിയാം ഭഗവാന്റെ ധാമത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ആ ധാമം എങ്ങനെയുണ്ടാവും എന്നുള്ള ഐഡിയ നമ്മൾക്കുണ്ട്. ഭഗവാൻ നമ്മുടെ മുമ്പിൽ എപ്പോഴും നമ്മളെ ഇൻസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ എത്തിയ ആൾക്കാർക്ക് ഈ ഭൗതിക കാര്യങ്ങളോടൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഇതിലാണോ നമ്മൾ മുഴുകിയിരുന്ന എത്ര കാലം, ഇത്രയും മനോഹരമായിട്ടുള്ള ധാമം നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ സാന്നിധ്യം നമ്മൾക്ക് എപ്പോഴും ലഭിക്കുമ്പോൾ എന്ന് മനസ്സിലാവും അവർക്ക്. അപ്പൊ ഇവിടുത്തെ ഒരു നിസ്സാര ഭൗതിക കാര്യങ്ങളിലൊന്നും അവർക്ക് ആകർഷണം വരില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആത്മീയമായി സമ്പന്നരായ വ്യക്തികളുടെ അടയാളമാണിത്. അനന്തരം കാലോചിതമായി ഒരു ശുദ്ധഭക്തൻ പരിപൂർണ സജ്ജനാകുമ്പോൾ പെട്ടെന്ന് മൃത്യു എന്ന് സാധാരണ വിശേഷിപ്പിക്കുന്ന ശരീരമാറ്റം സംഭവിക്കുന്നു. അപ്പൊ ഒരു ശുദ്ധഭക്തനായതിനു ശേഷം പൂർണ്ണമായിട്ടും ഭഗവത് ധാമത്തിലേക്ക് പോവാം എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ എന്തുണ്ടാവുന്നു, നമ്മുടെ ശരീരം ഉപേക്ഷിക്കുകയാണ് ആത്മാവ്. എന്നിട്ട് എവിടേക്ക് പോകുന്നു, ഭഗവത് ധാമത്തിലേക്ക് പോവുകയാണ്. അതാണ് ശരീരമാറ്റം എന്ന് പറയുന്നത്. ഇവിടെ എന്താണ്, നമ്മളുടെ ഈ ജീവാത്മാവ് ഈ ഭൗതിക ശരീരം വിട്ട് വേറൊരു ഭൗതിക ശരീരത്തിലേക്ക് പോകുന്നതല്ല. എന്താ, അവിടെ വന്നിട്ട് ആത്മീയ ശരീരത്തിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾക്ക് ഈ പഞ്ചഭൂതങ്ങൾ, നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയത് നമ്മൾ പഠിച്ചു അല്ലെ. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നുള്ളത് അതുകൊണ്ടുള്ള ഒരു ശരീരമല്ല. ഭഗവാന്റെ തരത്തിൽ ആ ചതുർബാഹുവായിട്ടുള്ള രൂപത്തിലാണ് അവിടുത്തെ അഗ്നിലോകത്തിലെ ആൾക്കാരുണ്ടാവുക എന്ന് പൊതുവെ പറയും അല്ലെ. ഭഗവാന്റെ മാരത്തെ ഒരു ശരീരം, സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ഒരു ശരീരം അവർക്ക് ലഭിക്കും. അതായത് ഒരു ഭക്തൻ പരമപുരുഷനായ ഭഗവാന്റെ ഇച്ഛയാൽ ഒരേ സമയത്ത് അവന്റെ ഭൗതിക ശരീരം വെടിയുകയും ആത്മീയ ശരീരം വികസിപ്പിക്കുകയും ചെയ്യുന്നു. മരണത്തിന് മുമ്പും അഗ്നിസമ്പർക്കത്താൽ ചുട്ടുപഴുത്ത ഇരുമ്പിനെ പോലെ ശരീരം ആത്മീയമായി തീരുക നിമിത്തം ഒരു ശുദ്ധ ഭക്തൻ ഒട്ടും തന്നെ ഭൗതികതയാൽ ബാധിക്കപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ നാരദനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു, എന്താണ്, അദ്ദേഹം പൂർണ്ണ ഭക്തനായിരുന്നു, എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഈ ശരീരം, പുറത്തെ ശരീരം നാരദന്റെ ദേഹത്ത് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ ജീവാത്മാവ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല ഉണ്ടായിരുന്നത്. നമ്മളൊരു ഉണങ്ങിയ തേങ്ങയുടെ ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ അത് എങ്ങനെയാ ഉണ്ടാവുക, ആ കൊട്ട തേങ്ങ എന്ന് നമ്മൾ പറയില്ലേ, അത് അതിന്റെ ചിരട്ടയിൽ നിന്ന് വേർപെട്ടിട്ടാണ് ഉണ്ടാവുക. അതിന്റെ ഉള്ളിലാണ് ശരിക്കും ചിരട്ട, അതിനൊരു ഭാഗമാണെങ്കിൽ കൂടി അത് വേർപെട്ടിട്ടാണ് ഉണ്ടാവുക അല്ലെ. അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ നമ്മൾ ഉണ്ടെങ്കിൽ കൂടി ആ ജീവാത്മാവിന് ഇതിനോടൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. ആരുമായിട്ടാണ് കണക്ഷൻ, ഭഗവാനുമായിട്ടാണ് അല്ലെ. അതാണ് ഇവിടെ പറഞ്ഞത്. ഇപ്പൊ നമ്മള് ഒരു ചുട്ടുപഴുത്ത ഇരുമ്പ് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ തീയിൽ വെച്ചിട്ട് അത് ചുട്ടുപഴുത്ത് കഴിഞ്ഞു കഴിഞ്ഞാല് ആ അഗ്നിയുടെ ഗുണം അത് കാണിക്കും അല്ലെ. അതുമേ തൊട്ട് കഴിഞ്ഞാൽ എന്താ അവസ്ഥ, നമ്മളുടെ കൈ ബാക്കി ഉണ്ടാവില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും അതിന്റെ ഉള്ളിൽ വെച്ചിങ്ങനെ അത്രയും ചൂടാവും, നമ്മൾ അഗ്നിയിൽ വെക്കുന്ന മാതിരി അല്ലെ. അപ്പോ ആ അഗ്നിയുടെ സമ്പർക്കത്താൽ ആ ഇരുമ്പിന് എന്ത് ലഭിക്കുന്നു, അഗ്നിയുടെ ഗുണം ലഭിക്കുകയാണ്. അതുപോലെ ഈശ്വര സമ്പർക്കത്താൽ ഭക്തി സേവനം കൊണ്ട് നമ്മളുടെ ജീവാത്മാവ് എന്തായി തീരുന്നു, ആത്മീയമായി തീരുന്നു. ഈ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഇല്ലാണ്ടായിട്ട് ശുദ്ധമായി തീരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നാളെ എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.